തൃശ്ശൂരിൽ പ്രിയങ്ക ഗാന്ധിയുടെ പ്രചാരണം തുടരുകയാണ്. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി സംസാരിക്കുന്നു. തൽസമയ സംരക്ഷണത്തിൽ And the thought occurred to me that maybe I should take him and kidnap him and take him to UP to work with me. Car ledikkumbol adekham avadu ninna car ledikkumbol thanne valare karkashamayittla order thannondirikkana left leg right leg idu kandappo njan vicharichu oru pakshe adekhathe Uttar Pradesh leke njan tattikkondu kidnap cheyidukondu poganam ennaanu njan vicharichathu. To which one of the senior leaders present here said we'll be very happy. ഞാനത് പറഞ്ഞപ്പോ ഇവിടെയുള്ള മുതിർന്ന നേതാക്കൾ ഒരാൾ പറഞ്ഞു അദ്ദേഹത്തെ യു പിയിലേക്ക് തട്ടിക്കൊണ്ടുപോയാൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായിരിക്കുമെന്ന് അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ കൊണ്ടുപോകുന്നില്ല അദ്ദേഹത്തെ ഇവിടെ തന്നെ നിർത്തിയിട്ട് പോവുകയാണ് ഐ വുഡ് ലൈക്ക് ടു വെൽക്കം ശ്രീ ടി എൻ പ്രതാപൻ ജി എം എം ഹസൻ ജി ബേനി ബേനഹൻ ജി MP Vincent ji, Rajiv Gowda ji, Srinivasan Krishnan ji, Joseph Chalisari ji, Padmaja Venugopal ji, Anil Lakkara ji, George Balur ji, Sunil Antikad ji, CC Shri Kumar ji, Sunil Lallur ji, Vijay Hari ji, and Priyashankar ji. To this meeting today and all other leaders present here. വേദിയിലിരിക്കുന്ന എല്ലാ നേതാക്കളെയും കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും എല്ലാ നേതാക്കളെയും എല്ലാ സ്ഥാനാർത്ഥികളെയും ഇന്നത്തെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. Since T. N. Prathapanji was with me the whole day, he also taught me one line in Malayali. T. N. Prathapanji ഇന്ന് എന്റെ കൂടെ ഇന്നത്തെ ദിവസം മുഴുവൻ ഉണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹം മലയാളത്തിൽ ഒരു വാചകം എന്നെ പഠിപ്പിച്ചു. നിങ്ങൾ എല്ലാവർക്കും ഈസ്റ്റർ വിഷു ആശംസകൾ. My sisters and brothers of Thrissur, you belong to the cultural capital of Kerala. എന്റെ തൃശ്ശൂരിലെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളത് നിങ്ങളുള്ളത് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്താണ്. This is a historical land. ഇത് ചരിത്രപരമായ ഒരു ഭൂമിയാണ്. Many stories lie within its lap. ഈ ഭൂമിയുടെ മടിയിൽ നിങ്ങളുടെ മണ്ണിൽ വളരെയധികം ചരിത്രപരമായ കഥകളുണ്ട് വിദിൻ ദ ഹിസ്റ്റോറിക്കൽ ലെഗസി ഓഫ് തൃശ്ശൂർ സ്റ്റോറീസ് ഓഫ് കൾച്ചർ ഓഫ് പോളിറ്റിക്സ് ഓഫ് ദ പീപ്പിൾ ഓഫ് ദിസ് ലാൻഡ് തൃശ്ശൂരിന്റെ ചരിത്രപരമായ പാരമ്പര്യത്തിൽ രാഷ്ട്രീയത്തിന്റെ സംസ്കാരത്തിന്റെ ഈ മണ്ണിന്റെ പാരമ്പര്യത്തിന്റെ ഒക്കെ കഥകൾ തൃശ്ശൂരിന്റെ മണ്ണിൽ മടിയിൽ എഴുകി ചേർന്ന് കിടപ്പുണ്ട് ഇറ്റ് ഈസ് യുവർ കൾച്ചർ ഓഫ് ഹാർമണി യുവർ ബ്യൂട്ടിഫുൾ ലാൻഡ് Your industries, the natural beauty of Kerala, the hard work of its people that make it what it is today. നിങ്ങളുടെ പരസ്പരം ഒരുമിച്ച് പോകുന്ന സാഹോദര്യത്തിന്റെയും ഒത്തൊരുമയുടെയും പാരമ്പര്യം നിങ്ങളുടെ പ്രകൃതിയുടെ മനോഹരമായ സൗന്ദര്യം നിങ്ങളുടെ കഠിനാധ്വാനം ഇതൊക്കെയാണ് ഈ ഭൂമിയെ ഇതാക്കി തീർക്കുന്നത് Many great writers have written about the lives of Kerala's craftsmen, of farmers, fishermen, fisherwomen. Its industry and its workers dharalam eethukare keralathile karakaushala meghalayil paniyedukkunnavar keralathile karshakar manasithollaligal vyavasaya meghalayil paniyedukkunnavar avare pathi dharalam pere ezhuthittunde mahatma gandhi ji himself came here and gave a call for people to join the nationalist movement mahatma gandhi ivide vannitte ee thrissoorinte mannil vannitte ividte aalukalode deshiya prasthanathinte bhagamaganulla aahvanam nadathiya mannana ee thrissoorinte manna my own family has a history with you ende kudumbathile ende sondam kudumbathile ningalode charithraparamaya oru bandham undu ningalodulla bandhathinte oru charithram undu my great grandfather jawaharlal nehru ji came here and inaugurated the kala mandalam എന്റെ വലിയ മുത്തച്ഛനായ ശ്രീ ജവഹർലാൽ നെഹ്റുജി ഇവിടെ വന്നിട്ട് കേരള കലാമണ്ഡലം ഉദ്ഘാടനം ചെയ്തു and I am told that both my grandmother Indira ji and my father Rajiv ji have spoken from this very place എന്നോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്റെ മുത്തശ്ശിയായിരുന്ന ഇന്ദിരാജിയും എന്റെ അച്ഛനായിരുന്ന ശ്രീ രാജീവ് ജിയും ഇതേ വേദിയിൽ നിന്ന് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു the bond between them and you was a bond of respect and love avarkidiyilum ningalkidiyilum ulla oru bandham
അഭിമാനത്തിന്റെ ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു ബന്ധമായിരുന്നു അവർക്കും നിങ്ങൾക്കും ഇടയിൽ ഉണ്ടായിരുന്നത് Today my brother calls Kerala his second home ഇന്നെ എൻ്റെ സഹോദരൻ ശ്രീ രാഹുൽ ഗാന്ധി കേരളത്തെ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ വീട് എന്നാണ് വിളിക്കുന്നത് And you have given him so much of your love and affection നിങ്ങളെ അദ്ദേഹത്തിനെ നിങ്ങൾ ഒരുപാട് സ്നേഹവും നിങ്ങളുടെ ഇഷ്ടവും അദ്ദേഹത്തിനെ നിങ്ങൾ വാരിക്കോരി നൽകുന്നുണ്ട് That I know from his expression when he comes back from Kerala that he has been here without him even telling me അദ്ദേഹം പറയുക പോലും വേണ്ട കേരളത്തിൽ നിന്ന് മടങ്ങി വരുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖഭാവം കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹത്തെ നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് അതുപോലെ അദ്ദേഹം കേരളത്തിൽ നിന്നാണ് മടങ്ങി വന്നതെന്നും You will be celebrating the Puram festival here this month. ഈ മാസം നിങ്ങൾ ഇവിടെ പൂരം ആഘോഷിക്കാൻ പോവുകയാണ്. The central message of Puram is equality. പൂരം എന്ന് പറയുന്ന ആഘോഷം നിങ്ങൾ നടത്തുമ്പോൾ അതിന്റെ കേന്ദ്രത്തിലുള്ള സന്ദേശം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്ന തുല്യത സമത്വമാണ്. It is everybody's festival. അത് പൂരം എല്ലാവരുടെയും ആഘോഷമാണ്. Nobody is excluded from it. ആഘോഷത്തിൽ നിന്നും ഒരാളെ പോലും നമ്മൾ മാറ്റി നിർത്താറില്ല. It's joy, it's colors, the harmony it celebrates, its inclusivity is the true spirit of Kerala. അതിലുള്ള സന്തോഷം, അതിന്റെ നിറങ്ങൾ, അതിന്റെ ഒത്തൊരുമ, അതിന്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത് പൂരം എന്ന് പറയുന്ന ഉത്സവം എന്ന് പറയുന്നത് കേരളത്തിന്റെ യഥാർത്ഥ സ്പിരിറ്റും സംസ്കാരവും പാരമ്പര്യവും വിളിച്ചോതുന്നതാണ്. Day after tomorrow you also celebrate Good Friday. And soon the Ramzan month will begin. നിങ്ങൾ മറ്റന്നാൾ ദുഃഖവെള്ളി ആചരിക്കുകയാണ്. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ റമദാൻ മാസവും വരും. It is Kerala's greatness that all these different religions thrive in your land, that all these festivals are celebrated with no negativity around them, in a positive, happy and harmonious spirit. ഈ പറയുന്ന ആഘോഷങ്ങളെല്ലാം വിവിധ മതങ്ങളുടെ വിവിധ ആഘോഷങ്ങളെല്ലാം ഒരു നെഗറ്റിവിറ്റിയും നിഷേധാത്മക സ്വഭാവവും ഇല്ലാതെ എല്ലാവരും സ്നേഹത്തോടു കൂടി സാഹോദര്യത്തോടു കൂടി ആഘോഷിക്കുന്നു എന്നത് കേരളത്തിന്റെ ഏറ്റവും വലിയ മഹത്വമായി ഞാൻ കണക്കാക്കുന്നു As I stand here in Thrissur today and talk about the historical and cultural legacy of Kerala I cannot help but give a call for the people of Kerala to reject the divisive and fascist policies of the BJP and the CPM's politics of fraud fear and favoritism ഇന്ന് തൃശ്ശൂരിന്റെ മണ്ണിൽ നിന്ന് കൊണ്ട് തൃശ്ശൂരിന്റെ ചരിത്രപരവും സാംസ്കാരികവുമായ പാരമ്പര്യത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് BJP-യുടെയും RSS-ന്റെയും ജനങ്ങളെ വിഭജിക്കുന്ന രാഷ്ട്രീയത്തെ എതിർത്തു നിൽക്കുവാൻ തടഞ്ഞു നിർത്തുവാൻ അതുപോലെ തന്നെ അക്രമത്തിന്റെയും വഞ്ചനയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഇടതുപക്ഷ മുന്നണിയുടെ രാഷ്ട്രീയത്തെയും തടഞ്ഞു നിർത്തുവാൻ നിങ്ങളോട് പറയാതെയല്ലാതെ എനിക്ക് മറ്റൊരു വഴിയില്ല യു നോ ദ കോൺഗ്രസ് പാർട്ടി is not a cadre based party like the CPM ningalkariyam congress party CPIM ne pole oru cadre swabhavam ulla party alla it is a people based party congress party ennu parayunnathu janangale adisthanapeduthiyulla janangalil kendreekrathamayittulla oru party aanu right from its inception its politics has been about people congress about you കോൺഗ്രസ് പാർട്ടി ഉണ്ടായ നാൾ മുതൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങളെ കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയമാണ് അത് നിങ്ങളെ കുറിച്ചുള്ള രാഷ്ട്രീയമാണ് ഇറ്റ് വാസ് ദ കോൺഗ്രസ് പാർട്ടി ദാറ്റ് ഗേവ് ദ കോൾ ഫോർ ദ സ്റ്റേറ്റ് ഓഫ് കേരള ടു ബി യുണൈറ്റഡ് ഇൻ 1921 ഐക്യ കേരളത്തിനുള്ള ആഹ്വാനം നൽകിയത് ഈ കോൺഗ്രസ് പാർട്ടിയാണ് വി ഡോണ്ട് പ്രാക്ടീസ് ദ പോളിറ്റിക്സ് ഓഫ് ഡിവിസിവ്നെസ് ലൈക്ക് ദ BJP ഡസ് BJP ചെയ്യുന്നത് പോലെ ജനങ്ങളെ വിഭജിക്കുന്ന വിഭജനത്തിന്റെ രാഷ്ട്രീയം ഒരിക്കലും കോൺഗ്രസ് അനുവർത്തിക്കുന്നില്ല പ്രാവർത്തികമാക്കില്ല Our politics is about uniting you. ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങളെ നിങ്ങളെ ഓരോരുത്തരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന രാഷ്ട്രീയമാണ് ഇറ്റ് ഈസ് അബൌട്ട് ബ്രദർഹുഡ് അത് സഹോദര്യത്തിന്റെ രാഷ്ട്രീയമാണ് ഇറ്റ് ഈസ് അബൌട്ട് ലവ് അത് സ്നേഹത്തെ കുറിച്ചുള്ള രാഷ്ട്രീയമാണ് ആൻഡ് ഇറ്റ് ഈസ് അബൌട്ട് പ്രോഗ്രസ് അത് സമൃദ്ധിയെ കുറിച്ചും പുരോഗമനത്തെ കുറിച്ചുമുള്ള രാഷ്ട്രീയമാണ് ഇൻ ഫാക്ട് I found it very interesting that on his tour of Kerala yesterday the Prime Minister Shri Narendra Modi ji quoted from the Holy Bible Pradhan Mantri Narendra Modi Kerala sandarshichappo innale adheham Bible ne kurichu paranju Bible uttharichu ennathu enikku valare taalpariyamulla oru karyamayittu thonni I suppose it is because the elections in Kerala
കേരള അറൗണ്ട് ദി കോർണർ എനിക്ക് തോന്നുന്നത് ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹം അങ്ങനെ ചെയ്തത് കേരളത്തിൽ ഉടനെ തിരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ട് മാത്രമാണെന്നാണ് പ്രിയങ്ക ഗാന്ധിയുടെ